രാവിലത്തെ വെയിൽ കണ്ട സന്തോഷത്തിൽ ഉണങ്ങാനുള്ള കുറേ തുണികളും വാരിപ്പറക്കി ഞാൻ ചാടി പെരയുടെ മേളിൽ കയറി കേട്ടോ. ചാടി കയറി എന്നൊക്കെ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതാ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ചാടാനും ഓടാനും ഒന്നും ശേഷിയില്ലാതിരിക്കുന്ന ഒരവസ്ഥയാണ്. നടുവിനും കാലിനും ഒക്കെ നല്ല പണി കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ എന്തായാലും എങ്ങനെയൊക്കെയോ വലിഞ്ഞു പിടിച്ച് മേളിൽ കയറി, അതാണ് വാസ്തവം. പിന്നെ കുറേ തുണി ഉണ്ടായിരുന്നു, അതെല്ലാം അയകളിലൊക്കെ അങ്ങ് വിരിച്ചിട്ടു. എന്നാൽ കുറച്ച് തുണിയും കൂടെ കഴുകാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ നല്ല പായലുണ്ട്. മഴ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ മഴ നിൽക്കുന്നതുകൊണ്ട് പായലുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ജീവനെടുത്ത് കൈ പിടിച്ചോണ്ടായി തുണി ഇരിക്കുന്നത് കേട്ടോ. എങ്ങാനും ഒന്ന് തെറ്റിക്കഴിഞ്ഞിൻ്റെ കാര്യം പിന്നെ തീരുമാനമായി കേട്ടോ. പിന്നെ നടക്കാനൊന്നും പറ്റത്തില്ല, നേരം കണ്ടതായിട്ട് വരും. എന്തായാലും തുണിയൊക്കെ വിരിച്ചു, ഭാഗ്യത്തിന് തെറ്റലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതാ ഞങ്ങളുടെ കിളിക്കൂട് കേട്ടോ. കുറേ കിളികളുണ്ടായിരുന്നു, എല്ലാം ചത്തുപോയി. പിന്നെ ഞങ്ങൾ കിളികളെയൊന്നും വാങ്ങിച്ച് പരീക്ഷിച്ചില്ല. പിന്നെ തുണി കഴുകാനായിട്ട് ഇറങ്ങി. തുണി അങ്ങോട്ട് കഴുകി തുടങ്ങിയതാ ഇതാ അവസ്ഥ. സത്യം പറഞ്ഞാൽ താഴേന്ന് പിന്നെ എങ്ങനെ മുകളിൽ ഓടി എത്തി എന്നുള്ളത് എനിക്കറിയത്തില്ല. എനിക്ക് സ്പീഡില്ലാത്തതുകൊണ്ട് ഞാൻ നടന്ന് വന്നപ്പോഴത്തേക്കും തുണിയൊക്കെ അങ്ങ് നനഞ്ഞായിരുന്നു. എന്തായാലും തുണിയൊക്കെ പറക്കി പിന്നെയും സ്റ്റെയർ റൂമിലോട്ട് അങ്ങ് വിരിച്ചിട്ടു. ഇതെനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ കേട്ടോ. എന്നാൽ തുണി വിരിക്കാതിരിക്കാനും തോന്നുന്നില്ല. പിന്നെ ആ ക്ഷീണത്തിന് കുറച്ച് ദോശയൊക്കെ കഴിക്കാമെന്ന് വെച്ചു. കുറച്ചല്ല, ഒരു 3 ദോശയും ചമ്മന്തിയും മുളക് ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി ഞാനങ്ങ് കഴിച്ചു. ആ മഴ പെയ്ത വിഷമം കൊണ്ടാന്നേ. പിന്നെ ഇച്ചിരി കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വെയിൽ വന്നു. വെയിലിനോട് വാശി തോന്നിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാനുള്ള തുണിയും കൊണ്ട് മുകളിൽ വന്ന് വിരിച്ചിട്ട് കേട്ടോ. ഇങ്ങനെ 2-3 വട്ടമൊക്കെ കയറി കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് രാത്രി ഉറപ്പായിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല, അത്ര വേദനയായിരിക്കും. എന്തായാലും തുണിയൊക്കെ പറക്കിയിട്ടിട്ട് ഞാനിങ്ങനെ മഴയും നോക്കിയിരിക്കുക. മഴ പെയ്യാതൊന്നിരുന്നായിരുന്നെങ്കിൽ എൻ്റെ ഈ തുണിയെല്ലാം ഉണങ്ങി കിട്ടിയേനെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, സീ യു.